नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रसारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। जय श्री श्री राधा गोविंद। हरे कृष्ण. ഇന്ന് അധ്യായം 3 കർമ്മയോഗമാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിന്റെ ഒരു സംഗ്രഹം പഠിച്ചിട്ട് നമുക്ക് കർമ്മയോഗത്തിലേക്ക് കിടക്കാം. അപ്പോൾ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ടുള്ള കാരണങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നു. ഒന്നാമത്തെ അധ്യായത്തിന്റെ ചുരുക്കം അതാണ്. അർജുനൻ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ട് അർജുനൻ 5 കാരണങ്ങളെയും പറയുകയുണ്ടായി. ഭഗവാനോട് 5 കാരണങ്ങൾ പറയുന്നു. പക്ഷെ രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ആ 5 കാരണങ്ങളെയും നിരസിക്കുന്നു. അതൊന്നും തന്നെ ശരിയല്ല, അർജുനന്റെ വാദങ്ങൾ ഒന്നും തന്നെ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആ 5 കാരണങ്ങളെയും നിരസിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് അർജുനൻ ഉണ്ടായത് അനുകമ്പ. തന്റെ ബന്ധുമിത്രാദികൾ എല്ലാവരും തന്നെ ഈ യുദ്ധത്തിലൂടെ മരിച്ചു പോകാൻ പോകുന്നു. അവർ അതൊന്നും അറിയാതെ യുദ്ധം ചെയ്യാൻ വളരെയധികം താല്പര്യത്തോടു കൂടി വന്നിരിക്കുകയാണല്ലോ എന്നുള്ള കരുണ. അപ്പോൾ അതിന് ഭഗവാൻ ജ്ഞാനം ഉപദേശിക്കുന്നു. ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. കാരണം യുദ്ധത്തിൽ വധിക്കപ്പെടുന്നത് ശരീരം മാത്രമാണ്, ആത്മാവിന് കുഴപ്പമൊന്നും തന്നെ സംഭവിക്കുന്നില്ല എന്നുള്ള ജ്ഞാനയോഗം 11 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ നിങ്ങൾ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള ആ ഒരു ഉപദേശം ഭഗവാൻ അർജുനന് കൊടുക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ശരീരത്തോട് അനുകമ്പ കാണിക്കേണ്ടുന്ന ആവശ്യമില്ല. കാരണം ശരീരം എന്തായാലും മരിക്കാനുള്ളതാണ്. അപ്പോൾ ഒന്നുകിൽ യുദ്ധത്തിൽ മരിക്കുക അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് മരിക്കുക. ശരീരം എന്തായാലും മരിച്ചു പോകും, അതില്ലാതെയാകുന്നു. എന്നാൽ അതിനുള്ളിൽ വസിക്കുന്ന ആത്മാവിന് കുഴപ്പമൊന്നും സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ ഉപദേശിക്കുന്നു. രണ്ടാമതായിട്ട് അർജുനൻ കാരണം പറഞ്ഞത്, അർജുനൻ യുദ്ധം ജയിക്കുകയാണെങ്കിൽ, ഈ സാമ്രാജ്യം മുഴുവൻ അവർക്ക് ലഭിക്കുകയാണെങ്കിൽ അത് അനുഭവിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോ മിത്രങ്ങളോ ബന്ധുമിത്രാദികളോ പിന്നെ പിതാമഹൻ ഭീഷ്മനോ അല്ല ആചാര്യ ദ്രോണനോ ആരും തന്നെ ഉണ്ടായിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ തനിക്ക് ഒറ്റയ്ക്ക് ഈ ഇന്ദ്രിയ ഭൗതിക ഈ രാജ്യസുഖഭോഗങ്ങൾ ഒന്നും അനുഭവിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ അർജുനൻ പറയുന്നു. അപ്പോൾ ഭഗവാൻ അതിനുത്തരമായിട്ട് 31 മുതൽ 37 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നു, കർമ്മം ചെയ്യുന്നത് മൂലം ആ കർമ്മത്തിന്റെ ഫലം എന്തായാലും അനുഭവിക്കാൻ സാധിക്കും. യുദ്ധം എന്നുള്ളത് ക്ഷത്രിയർക്ക് കർത്തവ്യമാണ്. ആ കർത്തവ്യം അനുഷ്ഠിക്കുക മൂലം ആ യുദ്ധക്കളത്തിൽ മരിച്ചു വീഴുകയാണെങ്കിൽ ഒന്നുകിൽ സ്വർഗം പോകാൻ സാധിക്കുന്നു, സ്വർഗത്തിലെ സുഖഭോഗങ്ങൾ അനുഭവിക്കാം. അല്ല യുദ്ധം ജയിക്കുകയാണെങ്കിൽ ഈ ഭൂമിയിലെ സുഖഭോഗങ്ങൾ അനുഭവിക്കാം. എന്തായാലും ക്ഷത്രിയർക്ക് സുഖം അനുഭവിക്കാനുള്ള ഒരു മുടക്കമൊന്നുമില്ല. അതായത് സുഖം അനുഭവിക്കാതിരിക്കാനുള്ള ഒരു യുദ്ധം ചെയ്തു എന്നതുകൊണ്ട് സുഖം അനുഭവിക്കാണ്ടിരിക്കേണ്ടി വരില്ല. കാരണം മരിച്ചു പോയാലും ജയിച്ചു വന്നാലും രണ്ടായാലും അവർക്ക് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ അറിയിക്കുകയുണ്ടായി. മൂന്നാമതായിട്ട് ഇവരെ വധിക്കുന്നത് പാപമല്ലേ എന്ന് അർജുനൻ ചോദിക്കുന്നതിന് ഭഗവാൻ പറയുന്നു, ജ്ഞാനയോഗത്തോടു കൂടി, അതായത് നിഷ്കാമമായിട്ടുള്ള കർമ്മം യുദ്ധത്തിനായി കൊണ്ട് മാത്രം ചെയ്യുകയാണെങ്കിൽ, അതിന്റെ ഫലം എന്താണ് എന്ന് ആഗ്രഹിക്കാതെ ചെയ്യുകയാണെങ്കിൽ അത് പാപകർമ്മങ്ങളെ ബാധിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അങ്ങനെ ഭക്തി നിർഭരമായിട്ടുള്ള പ്രവർത്തനം മൂലം പാപകർമ്മങ്ങളൊന്നും തന്നെ ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. പിന്നീട് അർജുനൻ ചോദിച്ചത് കുലക്ഷയത്തെ ഒരു ഗൃഹത്തിൽ
ബാക്കിയുള്ളവരെ നയിക്കുവാനായിട്ട് ആരും തന്നെ ഇല്ലാതാവുകയല്ലേ. അപ്പോൾ ഭഗവാൻ പറയുന്നു, അതിന് നിശ്ചയദാർഢ്യത്തോടുകൂടി ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ അതാണ് ധർമ്മം. അപ്പോൾ അധർമ്മം തഴച്ചു വളരില്ലേ? ആ കുലത്തിലെ യജമാനന്മാരെല്ലാവരും മരിച്ചു പോകുന്നത് വഴി ആ കുലത്തിലുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉപദേശിക്കാൻ ആരുമില്ലാതെയാകുന്നു. ഭഗവാൻ പറഞ്ഞു, ഭക്തിയുത സേവനം അനുഷ്ഠിക്കുക, അതാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥത്തിലുള്ള ധർമ്മം. അതുവഴി സംസ്കാരമോ അല്ലെങ്കിൽ അധർമ്മമോ ഉണ്ടാകാതിരിക്കുന്നില്ല. അപ്പോൾ അധർമ്മം ഇല്ലാതെയാക്കാനും സംസ്കാരത്തിലൂടെ വളരാനും അത് ആ വീട്ടിലുള്ളവരെ, കുടുംബത്തിലുള്ളവരെ സഹായിക്കുന്നു. അതുകൊണ്ട് ഉറച്ച നിശ്ചയദാർഢ്യത്തോടുകൂടി യജമാനൻ എന്ന് പറയുമ്പോൾ ഭഗവാനെ സേവിക്കുക, അതാണ് നമുക്ക് ഒരു മനുഷ്യനായി ജനിച്ചത് കൊണ്ട് നമുക്കുള്ള കർത്തവ്യം എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ആ ഭക്തിയുത സേവനം ചെയ്ത് ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് സ്വന്തം ആത്മാവിൽ തന്നെ സന്തോഷം കൊള്ളുന്ന സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ചുള്ള ഉപദേശങ്ങളാണ് അവസാനത്തെ 54 മുതൽ 72 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാന്റെ ഈ ഉപദേശങ്ങളെ എല്ലാം കേട്ടതോടുകൂടി അർജുനന്റെ ഉള്ളിൽ തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ ഇനിയും വർദ്ധിക്കും. കാരണം ആ ഭഗവാൻ 2ാമത്തെ അധ്യായത്തിൽ കർമ്മയോഗത്തെ കുറിച്ച് പറയുന്നു, ജ്ഞാനയോഗത്തെ കുറിച്ച് പറയുന്നു, ഭക്തിയോഗത്തെ കുറിച്ച് പറയുന്നു. അതുകൊണ്ട് അർജുനൻ പറയുന്നത് ഈ അധ്യായത്തിൽ ഏകം വദ, ഏതെങ്കിലും ഒരു കാര്യം, എനിക്ക് ശ്രേയസ്കരമായിട്ട് ചെയ്യാനുള്ള ഏതെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് വിവരിച്ചു തരിക എന്നാണ് അർജുനന്റെ ആവശ്യം. അപ്പോൾ ഏതാണ് ത്യാഗബുദ്ധിയോടെയുള്ള കർമ്മമാണോ, നിഷ്കാമ കർമ്മയോഗമാണോ, ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്? അർജുനന്റെ ചോദ്യമാണ്. അങ്ങനെ കർമ്മകാണ്ഡത്തിൽ നിന്ന് കർമ്മയോഗത്തിലേക്കുള്ള വഴികൾ, അതായത് കർമ്മകാണ്ഡം എന്ന് പറയുമ്പോൾ കാമ്യകർമ്മങ്ങളെ ചെയ്യുക, അതായത് അവനവന്റെ ശരീരബോധത്തിൽ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടിലും ആത്മാവിന്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് നിഷ്കാമമായിട്ടുള്ള കർമ്മം എങ്ങനെ അനുഷ്ഠിക്കാം എന്നതാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ ഉപദേശിക്കുന്നത്. 3 മുതൽ 16 വരെയുള്ള ശ്ലോകങ്ങളിൽ അർജുനന്റെ സംശയത്തിന് ഭഗവാൻ ഉത്തരം പറയുകയാണ്. ത്യാഗവും കർമ്മവും സംബന്ധിച്ചുള്ള കാര്യങ്ങളെ ഭഗവാൻ പറയുന്നു. ജ്ഞാനയോഗം പ്രാവർത്തികമാക്കാൻ എളുപ്പമല്ല, പക്ഷേ നിഷ്കാമ കർമ്മയോഗം അനുവർത്തിക്കുന്നതാണ് നല്ലത് എന്ന് ഭഗവാൻ ഉപദേശിക്കുന്നു. ഒരാൾ കർമ്മകാണ്ഡത്തിൽ നിന്ന് കർമ്മയോഗത്തിലേക്ക് ഉയരേണ്ടതുണ്ട്. കർമ്മകാണ്ഡം എന്ന് പറയുമ്പോൾ അവനവന്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുക, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്ത് ഉപരിലോകങ്ങളിൽ പോയി സുഖഭോഗങ്ങൾ അനുഭവിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെയാണ് കർമ്മകാണ്ഡം എന്ന് പറയുന്നത്. അത് ഒരാളെ വീണ്ടും പുനർജന്മത്തിലേക്ക് നയിക്കുന്നു. പുനർജന്മം ഇല്ലാതെ ഇരിക്കുവാനുള്ള കർമ്മങ്ങളാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അതുവഴി നമുക്ക് ശാശ്വതമായിട്ട് ഭഗവാന്റെ ധാമത്തിൽ പോയി വസിക്കാൻ സാധിക്കുന്നു. പക്ഷേ കർമ്മകാണ്ഡം ഒരാളെ വീണ്ടും പുനർജന്മത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് അതിൽ നിന്ന് കർമ്മയോഗം, അതായത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കുന്ന പ്രവർത്തികൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലയോ അർജുന, ജ്ഞാനത്താൽ യോഗ്യത നേടിയെങ്കിൽ നിഷ്കാമ കർമ്മം ചെയ്യൂ എന്ന് ഭഗവാൻ പറയുന്നു. ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ ആഗ്രഹമാണെങ്കിൽ, അതായത് ആ ജീവാത്മാവിനെ കുറിച്ചുള്ള അറിവ് പൂർണ്ണമായിട്ട് തനിക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പാപകർമ്മ ഫലങ്ങൾ ഇല്ലാതെയാകണം. അതിനു വേണ്ടിയിട്ട് നിഷ്കാമ കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. കാമം അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഒരു യഥാർത്ഥ ശത്രുവാണ് എന്ന് അവസാനത്തെ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. ഒരാൾ പാപകർമ്മം ചെയ്യാനുള്ള യഥാർത്ഥ കാരണം എന്താണ്? അയാളുടെ മനസ്സിലുണ്ടാകുന്ന അതിയായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹങ്ങൾ, അതിനെ കാമം എന്ന് പറയുന്നു. ആ കാമമാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥ ശത്രു. യോഗമാർഗത്തിലൂടെ ചരിക്കുന്നവർ ശരിയായ വിവേചന ബുദ്ധി കൊണ്ട് അതിനെ ജയിക്കേണ്ടതാണ്. ഇത്രയുമാണ് ഈ 3ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പോൾ അർജുനന്റെ ചോദ്യം, നാം അനുഷ്ഠിക്കുകയോ അല്ല കർമ്മം ചെയ്യുകയാണോ, ഏതാണ് വേണ്ടത്? ഏകം വദ, ഏതെങ്കിലും ഒന്ന് പറയൂ. ഒന്നുകിൽ ആധ്യാത്മികമായിട്ടുള്ള വഴി അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള വഴി, ഏതാണ് എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത്? ഭഗവാൻ രണ്ടും പറയുന്നു. അതായത് ജ്ഞാനയോഗം അഭ്യസിച്ച് കർമ്മം ചെയ്യൂ എന്ന് പറയുന്നു, ബുദ്ധിയോഗം അഭ്യസിച്ച് കർമ്മം ചെയ്യൂ എന്ന് പറയുന്നു. പക്ഷെ രണ്ടും കൂടെ എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും?
ഏതാണ് എനിക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത്? ഏതെങ്കിലും ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരിക. അതാണ് അർജുനന്റെ ചോദ്യം. അർജുനൻ കരുതുന്നു യഥാർത്ഥ ബുദ്ധി എന്നാൽ തന്റെ ബുദ്ധി ഉപയോഗിക്കുന്നതിലൂടെ എല്ലാ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളും ഒഴിവാക്കണം. അതിനാൽ യുദ്ധം ചെയ്യരുത്. അതാണ് അർജുനന്റെ ചിന്ത. അതായത് ബുദ്ധിയോഗം അല്ലെങ്കിൽ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ അവിടെ കർമ്മമേ ഇല്ല എന്നാണ് അർജുനന്റെ വിചാരം. അർജുനൻ അങ്ങനെ ചിന്തിക്കുന്നു. അതായത് ഭഗവാന്റെ സേവനങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുക, അവനവന്റെ കർത്തവ്യങ്ങളൊന്നും തന്നെ ആ സമയത്ത് അനുഷ്ഠിക്കേണ്ടതായിട്ടില്ല. ഒരു ഭക്തന് അതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല എന്ന് അർജുനൻ വിചാരിക്കുന്നു. പക്ഷെ എങ്കിലും കൃഷ്ണൻ വീണ്ടും യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുനൻ ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ പരസ്പര വിരുദ്ധമായിട്ടുള്ള ഉപദേശങ്ങൾ നൽകുന്നതിലൂടെ അർജുനന്റെ ചോദ്യമാണ് ഭഗവാനോട്. അതിലൂടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത് എന്നാണ് പറയുന്നത്. ജായസി അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നു എങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥമുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണ് എന്ന് തീർത്ത് പറഞ്ഞു തരൂ. ഇങ്ങനെയാണ് അർജുനന്റെ ചോദ്യം പോകുന്നത്. അപ്പോൾ ഭഗവാൻ അതിനു വേണ്ടിയിട്ട് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള കർമ്മം എന്നുള്ളത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുകയാണ്. അതിലേക്ക് ഭഗവാൻ വരികയാണ്. ആദ്യം കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നു, പിന്നീട് ശ്രേയസ്കരമായിട്ടുള്ള നിഷ്കാമ കർമ്മത്തിലേക്ക് ഭഗവാൻ വരുന്നു. നിഷ്കാമ കർമ്മം എന്ന് പറയുമ്പോൾ ആ കർമ്മം ചെയ്യുകയും അതിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഇരിക്കുകയും ചെയ്യുന്നത് വഴി ഒരാൾക്ക് ആത്മജ്ഞാനത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ലോകേസ്മിൻ ദ്വിവിധ നിഷ്ഠ പുരാ പ്രോക്തമയാ നഖ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുക എന്ന് ഭഗവാൻ പറയുന്നു. ഞാൻ മുൻപ് പറഞ്ഞല്ലോ എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, സാഖ്യയോഗികൾ അവർ ആത്മാവിനെ കുറിച്ചും ശരീരത്തെയും കുറിച്ച് വിശദമായിട്ട് പഠിക്കുന്നു. എന്നിട്ട് ശരീരം എന്നുള്ളത് നശ്വരമാണ് എന്നും ആ ശരീരത്തിനുള്ളിൽ ഒരാത്മാവുണ്ട്, ആ ആത്മാവിന് പുനർജന്മം ലഭിക്കുമ്പോഴാണ് ഈ ശരീരം ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ കർമ്മഫലം എല്ലാം തന്നെ ആ പുതിയ ശരീരത്തിന് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അതുമൂലം ആ ശരീരത്തിന് അനേകം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഇതെല്ലാം തന്നെ ഈ സാഖ്യയോഗികൾ പഠിച്ച് മനസ്സിലാക്കുന്നു. ഊഹാപോഹങ്ങൾ ചെയ്ത് തത്വജ്ഞാനപരമായി വിശകലനങ്ങളെല്ലാം ചെയ്ത് അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ കർമ്മഫലമാണ് ഒരാളെ സുഖവും ദുഃഖവും എല്ലാം അനുഭവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ കർമ്മഫലത്തെ ഇല്ലാതാക്കാനുള്ള പരിശ്രമമാണ് സാഖ്യയോഗികൾ ചെയ്യുന്നത്. അവർ എന്ത് ചെയ്യുന്നു? അവർ ആ ജീവാത്മാവിന് ശരീരബോധത്തിൽ ആ ജീവാത്മാവ് ഭൗതികമായിട്ട് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തി വരാതെ ആ ജീവാത്മാവിനെ പരിശുദ്ധമാക്കാനായിട്ട് പ്രയത്നിക്കുന്നു. അങ്ങനെ ജ്ഞാനയോഗികൾ അല്ലെങ്കിൽ സാഖ്യയോഗികളുടെ പ്രവർത്തനം അങ്ങനെയാണ്. എന്നാൽ ഭക്തിയോഗികളാണെങ്കിലോ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അവർ ഭഗവാന്റെ ഭക്തിഭരിതമായ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നു. അങ്ങനെയുള്ള രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം പരിശ്രമിക്കുന്നവർ. ഒന്ന് ജ്ഞാനയോഗത്തിലൂടെ സാഖ്യയോഗികളും, രണ്ടാമത് ഭക്തിയോഗത്തിലൂടെ ഭക്തന്മാരും. പക്ഷേ ഭഗവാൻ പറയുന്നു, ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്നുതേ നച സന്യസനാദേവാ സിദ്ധിം സമധിഗച്ഛതി. അപ്പോൾ കർമ്മം ചെയ്യുന്നത് കൊണ്ടാണ് കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. എന്നാൽ കർമ്മം ചെയ്യാതിരുന്നാലോ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുമോ?
ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നു, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുന്നുമില്ല. അപ്പോൾ കർമ്മം ചെയ്യാതിരുന്നാൽ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുമോ? ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിലും പറഞ്ഞു, അർജുനന്റെ കർത്തവ്യമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അത് ചെയ്തില്ലെങ്കിൽ പാപം അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഓരോരുത്തർക്കും അവനവന്റേതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, കടമകൾ ചെയ്യാനുണ്ട്. അത് അവരവർ ചെയ്തിരിക്കണം. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. എല്ലാവരും കർമ്മം ചെയ്യേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ കർമ്മഫലം അനുഭവിക്കാത്ത വിധത്തിൽ കർമ്മം ചെയ്യേണ്ടത്? അത് ഭഗവാൻ പറഞ്ഞു തരുന്നു. രണ്ടാമതായിട്ട്, സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുന്നുമില്ല. സന്യാസം സ്വീകരിച്ചു, ലൗകികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള കടമകളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരാൾ തന്റെ ഫാമിലി, തന്റെ കർത്തവ്യങ്ങൾ ഇവയെല്ലാം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ചു. അതുമൂലം അയാൾ പൂർണ്ണനാകുമോ? അയാൾ പരിശുദ്ധനാകുമോ? അയാൾക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കുമോ? വെറുതെ ഇതെല്ലാം ഉപേക്ഷിച്ചു എന്നതുകൊണ്ട്? അതും ഒരിക്കലുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം രണ്ടിന്റെയും കാരണം അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുകയാണ്. അപ്പോൾ പ്രഭുപാദ ഇതിനുള്ള വ്യാഖ്യാനത്തിൽ പറയുന്നു, തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ. ഭൗതിക ചിന്താവ്യഗ്രരായ മനുഷ്യരുടെ ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടി വിധിക്കപ്പെട്ടവയാണ് കർമ്മങ്ങൾ. അപ്പോൾ നമ്മളോട് ഭഗവാൻ കർമ്മം ചെയ്യണം എന്ന് നിർബന്ധിക്കാനുള്ള കാരണം, ഈ കർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് പരിശുദ്ധരാകാം. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ മാത്രം ലഭിച്ചിട്ടുള്ള ഒരു അനുഗ്രഹമാണ്, മനുഷ്യർക്ക് മാത്രം ലഭിച്ചിട്ടുള്ള ഒരു അനുഗ്രഹമാണ് കർമ്മം ചെയ്ത് പരിശുദ്ധരാകുക എന്നുള്ളത്. അത് നമുക്ക് മാത്രം ലഭിച്ചിട്ടുള്ളതാണ്. ദേവന്മാർക്ക് ആർക്കും ഇങ്ങനെ ഒരു കർമ്മമേ ചെയ്യാനില്ല. കാരണം അവിടെ എല്ലാവരും സത്വഗുണത്തിലാണ്. അവിടെ ഇതുപോലെയുള്ള ഒരു മിക്സഡ് ആയിട്ടുള്ള കർമ്മം ചെയ്യുകയും കർമ്മഫലം അനുഭവിക്കുകയും അങ്ങനെയുള്ള ഒരു വ്യവസ്ഥിതി ഇല്ല അവിടെ. എന്നാലോ നമ്മൾ ഭൂമിയിൽ മാത്രമേ കർമ്മം ചെയ്ത് അതിന്റെ ഫലമായിട്ടുള്ള സുഖവും ദുഃഖവും എല്ലാം അനുഭവിച്ച് നമുക്ക് ക്രമേണ പടിപടിയായി പരിശുദ്ധരാകാനുള്ള ഒരു അവസരമുള്ളൂ. അതുകൊണ്ട് കർമ്മം ചെയ്യുന്നത് എങ്ങനെ കർമ്മഫലം അനുഭവിക്കാത്ത വിധത്തിൽ കർമ്മം ചെയ്യാം എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ പരിശുദ്ധരാക്കുന്നു. അപ്പോൾ അങ്ങനെ പരിശുദ്ധരായിട്ട് വേണം നമ്മൾ സന്യാസം സ്വീകരിക്കുവാൻ. അതായത് ഈ ലൗകിക ജീവിതം എല്ലാം ഉപേക്ഷിക്കുവാൻ. അവനവന്റെ കടമ എന്നുള്ളത് നമ്മൾ ഒരളവ് വരെ ചെയ്തിരിക്കണം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുന്നത് വരെ. എന്നിട്ട് വേണം നമ്മൾ പൂർണ്ണമായിട്ടും ആധ്യാത്മിക ജീവിതത്തിലേക്ക് ഇറങ്ങുവാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ഒരാൾ പരിശുദ്ധനാകുന്നില്ല. ഈ ശുദ്ധീകരണം കൂടാതെ പെട്ടെന്ന് സന്യാസം സ്വീകരിക്കുന്നവർക്ക് അതിൽ വിജയം കൈവരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ പറഞ്ഞു, സന്യാസം സ്വീകരിച്ചത് കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണനാകുമോ? ഒരിക്കലുമില്ല എന്ന്. കാരണം ഹൃദയശുദ്ധി വരാതെ, ഇന്ദ്രിയങ്ങളും മനസ്സുമെല്ലാം ശുദ്ധിയാകാതെ നമ്മൾ സന്യാസം സ്വീകരിച്ചത് കൊണ്ട് എന്താണ് പ്രയോജനം? സന്യാസിയായിരുന്നാലും ആ ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം തന്നെ ഭൗതികമായ സുഖഭോഗങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനോ ആ സന്യാസിക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാനോ ഒന്നും തന്നെ സാധ്യമല്ല. പൂർണ്ണമായിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ മറ്റുള്ളവരെ വഞ്ചിക്കുന്ന ഒരു നാടകം ചെയ്യുക മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഒരു സന്യാസി സന്യാസം സ്വീകരിക്കുന്നതിന് മുൻപ് തന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം തന്നെ പരിശുദ്ധമാക്കിയിരിക്കണം. അല്ലാതെ സന്യാസം സ്വീകരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഈ 2, 5, 6 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ താൻ പറഞ്ഞ ആ 2 കാര്യങ്ങൾക്ക് വിശദീകരണം നൽകുകയാണ്. നഹി കശ്ചിക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹവശഃ കർമ്മ സർവ പ്രകൃതിജൈർഗുണൈഹി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് ഉളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷത്തിൽ പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാകില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എങ്ങനെയാണ് കർമ്മം ചെയ്യാതിരിക്കുന്നത്? ഭഗവാൻ പറയുന്നു, ഒരു നിമിഷം പോലും നമുക്ക് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധ്യമല്ല. പ്രകൃതിയുടെ നിയമമാണത്. എല്ലാവരും കർമ്മം ചെയ്തേ തീരൂ.
നമ്മൾ കൈകാലുകൾ കൊണ്ട് കർമ്മം ചെയ്തില്ലെങ്കിൽ നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം തന്നെ എന്തെങ്കിലും വിധത്തിൽ അവരുടേതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ചെയ്യാതിരിക്കാൻ നമുക്ക് സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ കർമ്മം ചെയ്യാതെ കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് മോചനം നേടുക എന്നുള്ളത് അസംഭവ്യമാണ്. അടുത്തതായിട്ട് സന്യാസിയുടെ കാര്യം പറയുന്നു. കർമ്മേന്ദ്രിയാണി സംയമ്യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമോഢാത്മാ മിഥ്യാചാരഃ സ ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്, കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അപ്പോൾ സന്യാസി തന്റെ കർത്തവ്യങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു, ലൗകിക സുഖഭോഗങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാഷായ വസ്ത്രം ധരിച്ച് ചുമതലകളെല്ലാം ഒഴിഞ്ഞ് സന്യാസം സ്വീകരിച്ചു എന്ന് പറഞ്ഞാലും അയാളുടെ ഇന്ദ്രിയങ്ങളും മനസ്സും ഒന്നും തന്നെ പരിശുദ്ധമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഇന്ദ്രിയങ്ങളും മനസ്സും അയാളെ അലട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളും മനസ്സും ഭൗതികമായ വസ്തുക്കളിൽ വ്യാപരിച്ചുകൊണ്ട് വിഷയസുഖങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹത്തിലായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ അയാൾ മറ്റുള്ളവരെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. കപട നാട്യക്കാരൻ എന്ന് അയാളെ വിളിക്കണം. കാരണം ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു സന്യാസി പൂർണ്ണമായിട്ടും തന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കർമ്മേന്ദ്രിയങ്ങളെയും എല്ലാം തന്നെ നിയന്ത്രിച്ച ഒരാളായിരിക്കണം. എല്ലാ ഇന്ദ്രിയങ്ങളും അയാളുടെ നിയന്ത്രണത്തിലായിരിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ മറ്റുള്ളവർക്ക് നല്ല വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു സന്യാസിയായിട്ട് മാറാൻ സാധിക്കുകയുള്ളൂ. ഇത് അങ്ങനെയൊന്നും ചെയ്യാതെ ഇവിടെ കൊടുത്തിരിക്കുന്നത് പോലെ കയ്യിൽ സിഗരറ്റ് ഉണ്ട്, ചെവിയിൽ ഫോണുണ്ട്, ഇങ്ങനെയുള്ള വിഷയസുഖങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഒരു സന്യാസിയാണ് എന്ന് സ്വയം പറയാൻ സാധിക്കും? അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് അങ്ങനെയുള്ളവർ മിഥ്യാചാരികളാണ്. വെറും സന്യാസം സ്വീകരിച്ചു എന്നതുകൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടുവാൻ സാധ്യമല്ല. മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത നേടുവാൻ ഒരാൾക്ക് സാധ്യമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത്? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, അങ്ങനെ വരുമ്പോൾ ഒരു സന്യാസിയും പരിശുദ്ധനാകുന്നില്ല, പിന്നെയോ ഒരു കർമ്മം ചെയ്യാതിരുന്നാൽ അയാളും പരിശുദ്ധനാകുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ലൗകിക ജീവിതത്തിൽ ഇരുന്നു കൊണ്ട് കർമ്മം ചെയ്യുകയും പരിശുദ്ധനാകുകയും എങ്ങനെ ചെയ്യണം? എങ്ങനെ നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം? നമ്മൾ ലൗകിക ജീവിതത്തിലാണ്, ഫാമിലി ഉണ്ട്, നമുക്ക് അവരുടെ ഇടയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് എങ്ങനെ പരിശുദ്ധരാകാൻ സാധിക്കും? യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈഹി കർമ്മയോഗം അസക്തഃ സാ വിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥത ഉള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അപ്പോൾ നമ്മൾ ലൗകിക ജീവിതത്തിലാണ്, നമുക്ക് കുട്ടികളുണ്ട്, അച്ഛനമ്മമാരുണ്ട്, അവരെല്ലാം സംരക്ഷണം നമ്മുടെ കയ്യിലാണ്. നമുക്ക് അതിനു വേണ്ടിയിട്ട് ഭൗതികമായ കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നു. ആ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് എങ്ങനെ പരിശുദ്ധരാകാം? ഭഗവാൻ പറയുന്നു, കർമ്മം ചെയ്യുകയാണെങ്കിലും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ആ ഇന്ദ്രിയങ്ങളെ ഭൗതികമായ വിഷയങ്ങളിൽ നിന്ന് നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തി കൂടാതെ അവനവന്റെ കർമ്മങ്ങൾ ചെയ്യുകയും അതിനോടൊപ്പം കൃഷ്ണാവബോധത്തിലുള്ള ഭഗവാന്റെ സേവകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ അങ്ങനെയുള്ള വ്യക്തി അത്യുത്തമനാണ്. അദ്ദേഹമാണ് ശരിയായിട്ടുള്ള ഭഗവത് സേവകൻ, ഒരു ഭക്തൻ, അല്ലെങ്കിൽ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുന്ന വ്യക്തി എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ലൗകിക ജീവിതത്തിലുണ്ട്, നമുക്ക് ഒരുപാട് കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കാനുണ്ട്. അതിനോടൊപ്പം നമുക്ക് നമ്മുടെ കർമ്മം ചെയ്ത് പരിശുദ്ധമാകുകയും വേണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ കർമ്മം ചെയ്യുന്നതിനോടൊപ്പം കൃഷ്ണാവബോധത്തിൽ ഭഗവാന്റെ സേവനങ്ങളും കൂടെ ചെയ്യുക. അതിനോടൊപ്പം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക, ഭൗതികമായ വിഷയങ്ങളിൽ നിന്ന് അവയെ പിന്തിരിപ്പിക്കുക, പിന്നെയോ ഭഗവാന്റെ സേവനത്തിൽ അവയെ ആകർഷിതരാക്കുക. അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അയാളാണ് ഉത്തമൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. നിയതം കുരു കർമ്മത്വം കർമ്മ ജ്യായോഹ്യ കർമ്മണഃ ശരീരയാത്രാപി ച തേ ന പ്രസിദ്ധ്യതി
വിദ്യേത കർമ്മണഃ, നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മ്യത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ഒരാൾക്ക് സാധ്യമല്ല. അപ്പോൾ കർമ്മം ചെയ്യാതെ നമുക്ക് നമ്മുടെ ശരീരത്തെ നിലനിർത്തുവാൻ, വിശപ്പിനെ അടക്കുവാൻ, എല്ലാത്തിനും കർമ്മം ചെയ്യണം. ചെയ്യാതെ സാധ്യമല്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവനവന്റെ വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചു തന്നെ ആകണം എന്ന് ഭഗവാൻ പറയുന്നു. നിഷ്കർമ്മത്തെക്കാൾ, അതായത് കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് അവനവന്റെ കർമ്മത്തെ അനുഷ്ഠിക്കുക എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ അവനവന്റെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. ആ കർമ്മം ചെയ്യുകയാണ് ശ്രേഷ്ഠം. എങ്കിലും ആ കർമ്മം ചെയ്യുന്നത് എങ്ങനെ ചെയ്യണം, കർമ്മഫലം അനുഭവിക്കാത്ത വിധത്തിൽ എങ്ങനെ കർമ്മം ചെയ്യണമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അത് ഭഗവാൻ പറഞ്ഞു തരണം. ശരി, ഭഗവാൻ 9ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നു എങ്ങനെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യണം. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുക വഴി നമ്മുടെ കർമ്മഫലങ്ങളെല്ലാം ഇല്ലാതാകുന്ന ഒരവസ്ഥ, അതിലേക്ക് എങ്ങനെ ഉയരാൻ സാധിക്കും? യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗസമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയ്ക്ക് അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ മനുഷ്യ ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പോൾ എന്നെന്നും കർമ്മഫലത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മോചിതനാകാനുള്ള വഴിയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ. യജ്ഞം വിഷ്ണുവിനായുള്ള കർമ്മം എന്ന നിലയിൽ അനുഷ്ഠിക്കുക. അല്ല, കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കുക. ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് ചെയ്യുക എന്നർത്ഥം. എല്ലാ കർമ്മങ്ങളും ഭഗവത് പ്രീതിക്കായിക്കൊണ്ട്, കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവത് പ്രീതിക്കായിക്കൊണ്ട് അനുഷ്ഠിക്കുക. അതായത് അവിടെ നമ്മളുടെ അവബോധമാണ് മാറേണ്ടത്. നമ്മുടെ മാനസിക അവസ്ഥയിൽ, നമ്മുടെ ചിന്താശൈലിയിൽ മാറ്റം വരുത്തണം. എനിക്കായിക്കൊണ്ട് ഇതെല്ലാം ഉണ്ടാക്കുന്നു, എനിക്കായിക്കൊണ്ട് ഞാൻ ഇതെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നു എന്നതിന് പകരം ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ഞാൻ ഇതെല്ലാം ചെയ്യുന്നു എന്നുള്ള ആ ഒരു അവബോധം മാറ്റം വരണം. നമ്മുടെ ശരീരബോധത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ ഉയരണം. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ആ കർമ്മങ്ങളെല്ലാം തന്നെ നമ്മളെ ബന്ധനത്തിലാക്കുന്നു. പലതരത്തിലുള്ള കർമ്മങ്ങൾ പലതരത്തിലുള്ള സുഖദുഃഖങ്ങളിലേക്ക് നമ്മളെ വഴിവെക്കുന്നു. അതുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവത് അർപ്പിതമായിട്ട് നമ്മൾ ചെയ്യുക. ശരീരത്തെ നിലനിർത്തുന്നതിന് പോലും കർമ്മം കൂടിയേ കഴിയൂ എന്നതുകൊണ്ടാണ് ഓരോരുത്തരുടെയും സാമൂഹ്യമായ സ്ഥിതിയും ഗുണവും അനുസരിച്ച് അതാത് കർമ്മങ്ങൾ വിധിക്കപ്പെട്ടത്. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. എല്ലാ യജ്ഞാചരണങ്ങളും ശ്രീ വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. വിഷ്ണു പ്രീതിക്ക് വേണ്ടിയാണ് മനുഷ്യൻ കർമ്മം ചെയ്യേണ്ടത്. മറ്റു വിധത്തിലുള്ള ഏത് പ്രവൃത്തിയും ഭൗതിക ലോകത്തിൽ ബന്ധകാരണമായി തീരും. എന്തുകൊണ്ടെന്നാൽ പാപകർമ്മത്തിനും പുണ്യകർമ്മത്തിനുമുണ്ട് പ്രതികരണങ്ങൾ. ഏത് തരം പ്രതികരണവും ഒരു കർത്താവിനെ ബന്ധനത്തിലാക്കുകയും ചെയ്യും. പുണ്യകർമ്മമാണെങ്കിലും അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു, വീണ്ടും പുനർജന്മത്തിലേക്ക് അത് വഴി തെളിയിക്കുന്നു. പാപകർമ്മമാണെങ്കിൽ പുനർജന്മമുണ്ട്. അതുകൂടാതെ ദുരിതങ്ങളും ക്ലേശങ്ങളും ആധി വ്യാധി മുതലായവ എല്ലാം തന്നെ അനുഭവിക്കുകയും വേണം. അപ്പോൾ രണ്ടും പുനർജന്മം തരുന്ന കർമ്മങ്ങളാണ്. പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും രണ്ടും ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ എല്ലാ പ്രവർത്തികളും ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യുക എന്ന് ഭഗവാൻ പറയുന്നത്. അതിനാൽ കൃഷ്ണ പ്രീതിക്കായിക്കൊണ്ട് അല്ലെങ്കിൽ വിഷ്ണു പ്രീതിക്കായിക്കൊണ്ട് കൃഷ്ണാവബോധത്തോടെ വേണം ഏത് കർമ്മവും നിർവഹിക്കാൻ. അങ്ങനെയുള്ള ആ കർമ്മങ്ങൾ നമ്മളെ ബന്ധവിമുക്തനാക്കുന്നു. അപ്പോൾ ഇത് ക്രമേണയുള്ള ഭക്തിയിലേക്കുള്ള കാൽവെപ്പായിട്ടാണ് പറയുന്നത്. യോഗ ലാഡർ ഒരു ഏണിപ്പടിയിലൂടെ പടിപടിയായിട്ട് നമ്മൾ മുകളിലേക്ക് കയറുന്നത് പോലെ ക്രമേണയുള്ള നമ്മുടെ പ്രോഗ്രസ് അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയെ കാണിക്കുന്നു. ആധ്യാത്മിക ജീവിതത്തിലേക്കുള്ള ഉയർച്ചയാണ് ഭഗവാൻ ഇപ്പോൾ പറഞ്ഞ കർമ്മയോഗം നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അതായത് ഒരു അനിമൽ ലൈഫ് എന്ന് പറയുമ്പോൾ അവിടെ സ്വന്തം സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഒരേ ഒരു ചിന്തയേ ഉള്ളൂ. അനിമൽ ലൈഫിൽ, ഒരു മൃഗങ്ങളുടെ ജീവിതത്തിൽ സ്വന്തം
ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. സ്വയം വിശപ്പടക്കണം, സ്വയം ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കണം, അത്രമാത്രമേ മൃഗങ്ങൾക്കുള്ളൂ. അവിടെ നിന്ന് മനുഷ്യൻ ഉയരണം. കർമ്മകാണ്ഡ എന്ന് പറയുമ്പോൾ നിയന്ത്രിതമായിട്ട് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കുക. ആ ലെവലിലേക്ക് നമ്മൾ ക്രമേണ ഉയരുന്നു. അവബോധം ആ ഒരു ഉയർച്ചയിലേക്ക് ഉയരുന്നു. മൂന്നാമതായിട്ട് സകാമ കർമ്മയോഗ, അവിടേക്ക് അവബോധം ഉയരുന്നു. അതായത് ഭഗവാന്റെ സേവകൾ ചെയ്യുന്നുണ്ട് എങ്കിലും മനസ്സിൽ ഒരു കുറച്ചും കൂടെ കൂടുതലായിട്ട് സുഖഭോഗങ്ങൾ അനുഭവിക്കണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. മനസ്സിൽ ആഗ്രഹത്തോടുകൂടി ഭഗവാനെ സേവിക്കുക, അതാണ് സകാമ കർമ്മയോഗം. അവിടെ നിന്ന് നമ്മൾ ഉയർന്ന് നിഷ്കാമ കർമ്മയോഗത്തിലേക്ക് ഉയരണം. അവബോധം കുറച്ചുകൂടി ഉയരുമ്പോൾ നമ്മൾ ഈ കർമ്മഫലങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കുന്നു. ഭഗവാനെ സേവിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഒന്നും തന്നെ ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ള ലെവലിലേക്ക് നമ്മൾ ഉയരുന്നു. അങ്ങനെ നിഷ്കാമ കർമ്മയോഗം ചെയ്ത് ഭഗവാന്റെ സാധനാ ഭക്തികളെല്ലാം ചെയ്ത് ഉയരുന്ന അവസ്ഥ, അവിടെ നിന്ന് നമുക്ക് നേരിട്ട് പ്രേമഭക്തി ഭാവഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പോൾ നിഷ്കാമ കർമ്മയോഗത്തിൽ നിന്ന് പിന്നീട് ജ്ഞാനയോഗം, അറിവ് സമ്പാദിക്കുന്നു. അതായത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക വഴി ആ ഒരു ഭക്തന് മനസ്സിൽ ആധ്യാത്മിക ജ്ഞാനം ലഭിക്കുന്നു. ആ ജ്ഞാനത്തിലൂടെ ഭഗവാനെ കണ്ടുപിടിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. അങ്ങനെ ഭക്തിയിലേക്ക് ഉയരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ക്രമേണയുള്ള ഒരു ഉയർച്ചയാണ് ഈ യോഗ ലാഡറിൽ ഉണ്ടാകുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അനിമൽ ലൈഫിൽ നിന്ന് പ്രേമഭക്തി ഭാവഭക്തിയിലേക്ക് നമ്മൾ ഉയരണം. അപ്പോൾ 3 വിധത്തിലുള്ള ലാഡർ ഉണ്ട്. ഒരു എലിവേറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ലിഫ്റ്റും ഉണ്ട്, 2 ഗോവണിപ്പടികളുമുണ്ട്. ലിഫ്റ്റിലൂടെ നമുക്ക് നേരിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കാം. എന്നാൽ ഗോവണിപ്പടിയിലൂടെ കയറുകയാണെങ്കിൽ പടിപടിയായിട്ട് കയറി നമ്മൾ ഭക്തിയിലേക്ക് എത്തണം. എന്നാൽ ലിഫ്റ്റ് ആണെങ്കിൽ നേരിട്ട് ഭഗവാനെ സേവിച്ച് ഭഗവത് ധാമത്തിലേക്ക് നേരിട്ട് പോകുക. ഭഗവത് ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം ആദ്യത്തെ പടി. രണ്ടാമതായിട്ട് സ്വയം ആ ഭക്തന്മാരുടെ ഉപദേശത്തിലൂടെ സ്വയം സാധനാ ഭക്തികൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം പരിശുദ്ധമാക്കുക. അങ്ങനെ ക്രമേണ ശുദ്ധ ഭക്തിയിലേക്ക് നമ്മൾ ഉയരുക. അത്രമാത്രമേ ഉള്ളൂ ഭക്തിയുത സേവനത്തിൽ. എന്നാൽ മറ്റുള്ള വഴികളിലൂടെ ഗോവണിപ്പടിയിലൂടെ കയറുകയാണെങ്കിൽ ക്രമേണ പടിപടിയായിട്ടേ നമുക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇനി ഭഗവാൻ പറയാൻ പോകുന്നത്. 10 മുതൽ 16 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ നമ്മൾ കർമ്മം ചെയ്ത് എങ്ങനെ പരിശുദ്ധനാകണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരു വ്യക്തി ഭൗതിക ജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു എങ്കിൽ, നിഷ്കാമ കർമ്മയോഗം ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണൻ യോഗ ഗോവണി ഏറ്റവും താഴ്ന്ന ഭാഗത്ത് നിന്നും ക്രമേണ ഉയരത്തിലേക്ക് നീങ്ങുന്നതിനെ കുറിച്ച് വിവരിക്കുന്നു. അതായത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യാൻ ഇപ്പോൾ സാധ്യമല്ല, കാരണം ഇപ്പോഴത്തെ ജീവിത സാഹചര്യം അതിന് അനുവദിക്കുന്നില്ല എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ ആ ക്രമേണയുള്ള പടിപടിയായിട്ടുള്ള ഉയർച്ചയെ കുറിച്ച് ഇവിടെ വിവരിക്കുകയാണ്. കർമ്മകാണ്ഡം മുതൽ കർമ്മയോഗം വരെ. ശ്രീല പ്രഭുപാദർ ഭഗവാന്റെ ആധിപത്യത്തെയും സങ്കീർത്തന യജ്ഞത്തിന്റെ ആവശ്യകതയെയും ഇവിടെ മഹത്വപ്പെടുത്തുന്നു. സഹയജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വമേഷവോസ്തിഷ്ഠകാമധു. അപ്പോൾ ഭഗവാൻ 9ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് കർമ്മം ഭഗവാനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലേക്ക് നമ്മൾ അനുഷ്ഠിക്കണം. പക്ഷെ അത് ചെയ്യാൻ സാധിക്കാത്തവർക്കായിട്ട് ഭഗവാൻ ഇവിടെ 10 മുതലുള്ള 11 ശ്ലോകങ്ങളിൽ ക്രമേണ കർമ്മം ചെയ്ത് എങ്ങനെ പരിശുദ്ധനാകാം എന്നുള്ള വഴികളെ കുറിച്ച് പറഞ്ഞു തരുന്നു. അപ്പോൾ സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി എന്ന് പറയുമ്പോൾ ഭഗവാൻ വിഷ്ണു ദേവന്മാരെയും മനുഷ്യന്മാരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു. ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക, മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അതായത് മനുഷ്യനായിട്ട് ജനിച്ചത് കൊണ്ട് നമ്മൾ കർമ്മം ചെയ്ത് ആ കർമ്മത്തിലൂടെ ദേവന്മാരെ സന്തോഷിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങളെ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നു. യജ്ഞം ചെയ്ത് അതിന്റെ ഭാഗങ്ങൾ
ദേവന്മാർക്കും ഭഗവാൻ വിഷ്ണുവിനും എല്ലാം സമർപ്പിച്ചു കഴിയുമ്പോൾ ആ ദേവന്മാർ സന്തുഷ്ടരായി അവർ നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ചക്രമായിട്ട് നമ്മളുടെ ജീവിതം പ്രവർത്തിപ്പിക്കണം എന്നാണ് പറയുന്നത്. ബദ്ധരായ ജീവാത്മാക്കൾക്ക് ഈശ്വരധാമത്തിൽ തിരിച്ചെത്താൻ ഒരവസരം നൽകുകയാണ് ഭൗതിക സർഗത്തിലൂടെ സൃഷ്ടാവ് വിഷ്ണു ചെയ്തത്. അതായത് കൃഷ്ണനുമായി ബന്ധം വിസ്മരിച്ചു പോയതുകൊണ്ട് ഭൗതിക പരിമിതികളിൽ പെട്ടവരാണ് ബദ്ധരായ ഈ പ്രപഞ്ചത്തിലെ ജീവാത്മാക്കളെല്ലാം തന്നെ. അങ്ങനെ ഭൗതിക പ്രപഞ്ചത്തിൽ ബന്ധനത്തിലാക്കപ്പെട്ടിരിക്കുന്ന ജീവാത്മാക്കൾക്ക് ക്രമേണയുള്ള ഉയർച്ചയിലൂടെ എങ്ങനെ മോചിതരാകാം എന്നുള്ള വഴിയാണ് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ യജ്ഞങ്ങൾ ചെയ്ത് പരിശുദ്ധരാകുക. എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്ത് പരിശുദ്ധരാകുന്നത്? അതാണ് പറയുന്നത്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തുവഃ പരസ്പരം ഭാവയന്തഃ ശ്രേയ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരാകുമ്പോൾ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാം. അപ്പോൾ മനുഷ്യൻ കർമ്മം ചെയ്ത് ആ യജ്ഞത്തിലൂടെ ദേവന്മാരെ സന്തോഷിപ്പിക്കുക. ദേവന്മാരെന്ത് ചെയ്യുന്നു? ആ യജ്ഞത്തിലൂടെ സന്തുഷ്ടരായി നമുക്ക് വേണ്ടതെല്ലാം തന്നെ അവർ നൽകുന്നു. അങ്ങനെ പരസ്പര പ്രീണനം. മനുഷ്യൻ ദേവന്മാരെ സന്തോഷിപ്പിക്കുന്നു, ദേവന്മാർ മനുഷ്യരെ സന്തോഷിപ്പിക്കുന്നു. അങ്ങനെയുള്ള പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും ശ്രേയസ് അനുഭവിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ദേവന്മാരാണ് ഭൗതിക കാര്യങ്ങളുടെ അധികാരമേൽപ്പിക്കപ്പെട്ട ഭരണകർത്താക്കൾ. ഭഗവത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കർമ്മചാരികളാണ് അവർ. വായു, വെളിച്ചം, വെള്ളം മുതലായ ജീവജാലങ്ങൾക്കൊക്കെ ശരീര നിർദ്ധാരണത്തിനുള്ളതെല്ലാം വിതരണം ചെയ്യാൻ അധികാരപ്പെട്ടവരാണ് ദേവന്മാർ. അപ്പോൾ ഭഗവാനാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ചുമതലകളെല്ലാം കൊടുത്തിരിക്കുന്നു ദേവന്മാർക്ക്. മനുഷ്യർക്ക് വേണ്ടുന്നതെല്ലാം തന്നെ സപ്ലൈ ചെയ്യാനുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ദേവന്മാർ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ പ്രപഞ്ചത്തിലും നമ്മുടെ ഈ രാജ്യത്തിലും അതുപോലെയുള്ള ജോലിക്കാരുണ്ട്. മനുഷ്യർക്ക് വേണ്ടുന്നതെല്ലാം സമയാസമയത്ത് നമുക്ക് വെള്ളം ലഭിക്കുവാനും ഇലക്ട്രിസിറ്റി ലഭിക്കുവാനും എല്ലാം തന്നെ പ്രത്യേകം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർ നമ്മളെ സഹായിക്കുന്നു നമുക്ക് സമയാസമയത്തെല്ലാം ലഭിക്കാനായിട്ട്. അതുപോലെ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ ദേവന്മാർ. നമുക്ക് സൂര്യനിലൂടെ വെളിച്ചം ലഭിക്കുന്നു, അഗ്നി ലഭിക്കുന്നു, മഴ ലഭിക്കുന്നു ദേവന്മാരിൽ നിന്ന്, വായു ലഭിക്കുന്നു ദേവന്മാരിൽ നിന്ന്, കാറ്റ് ലഭിക്കുന്നു. ഇതെല്ലാം സപ്ലൈ ചെയ്യുന്നത് ദേവന്മാരാണ്. എങ്ങനെയാണോ നമ്മുടെ ഈ ജീവിതത്തിലും നമ്മൾ അനുഭവിക്കുന്നത്, നമുക്ക് ഉദ്യോഗസ്ഥന്മാരാൽ വേണ്ടതെല്ലാം ലഭിക്കുന്നത്, അതുപോലെ ദേവന്മാരാൽ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനെ അവർ സഹായിക്കുന്നു, മനുഷ്യരെ അവർ സഹായിക്കുന്നു. അപ്പോൾ അവർക്ക് അവരുടെ പ്രീതി, അവരെ നമ്മൾ എങ്ങനെ പ്രീതിപ്പെടുത്തണം? കാരണം നമുക്കെല്ലാം അവർ ഫ്രീ ആയിട്ടാണ് തരുന്നത്. മഴയും വെയിലും ചൂടും പിന്നെ വായുവും കാറ്റും എല്ലാം തന്നെ അവർ വെറുതെ തരികയാണ്. അപ്പോൾ അവരെ നമ്മൾ സന്തോഷിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അവരാണ് നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരുന്നത്. അവരെ നമ്മൾ എങ്ങനെ സന്തോഷിപ്പിക്കണം? യജ്ഞങ്ങൾ ചെയ്ത്. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. യജ്ഞങ്ങൾ ചെയ്ത് അവരെ സന്തോഷിപ്പിക്കുക. അവർ സന്തുഷ്ടരായാൽ നമുക്ക് വേണ്ടുന്നതെല്ലാം തന്നെ അവർ തരുന്നു. ചില യജ്ഞങ്ങൾ ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ളവയാണ്. പക്ഷെ അവ ചെയ്യുമ്പോഴും സർവ യജ്ഞോപഭോക്താവ് എന്ന നിലയ്ക്ക് വിഷ്ണു ഭഗവാൻ തന്നെ പൂജിക്കപ്പെടുന്നു. അപ്പോൾ ദേവന്മാരെ സന്തുഷ്ടരാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നതെങ്കിലും ആ യജ്ഞത്തിന്റെ പരമഭോക്താവ് ഭഗവാനാണ്. അപ്പോൾ ഭഗവാനെയും ദേവന്മാരെയും സന്തുഷ്ടരാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുക വഴി അവർ സന്തുഷ്ടരാകുന്നു. അതുവഴി നമ്മുടെ കർമ്മം ചെയ്യാനുള്ള സഹായങ്ങളെല്ലാം തന്നെ അവർ ചെയ്തു തരുന്നു. അപ്പോൾ അതാണ് ഇവിടെ ഒരു സൈക്കിളായിട്ട്, യജ്ഞത്തിന്റെ സൈക്കിളായിട്ട്, ഒരു ചക്രമായിട്ട്, യജ്ഞചക്രമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഭഗവാനിൽ നിന്ന് വേദങ്ങൾ ഉദ്ഭവിച്ചിരിക്കുന്നു. ആ വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളിൽ എങ്ങനെ ദേവന്മാരെ പ്രീതിപ്പെടുത്തി നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ സന്തുഷ്ടരായിട്ട് ജീവിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് അത് ഒരു യജ്ഞമായിട്ട്, ദേവന്മാരെ സന്തുഷ്ടരാക്കാനുള്ള യജ്ഞമായിട്ട് നമ്മൾ ചെയ്യുക. കർമ്മം ചെയ്യണം. ആ കർമ്മത്തിന്റെ ഫലം ദേവന്മാർക്കുള്ള യജ്ഞമായിട്ട് നമ്മൾ ചെയ്യുക.
അങ്ങനെ യജ്ഞങ്ങൾ ചെയ്യുക വഴി ദേവന്മാർ സന്തുഷ്ടരായി നമുക്ക് വേണ്ടുന്നതെല്ലാം തന്നെ അവർ തരുന്നു. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സാക്രിഫൈസ്, യജ്ഞങ്ങൾ ചെയ്യുക. ആ യജ്ഞത്തിലൂടെ എന്ത് സംഭവിക്കുന്നു? ആ ദേവന്മാർ സന്തുഷ്ടരാകുമ്പോൾ നമുക്ക് വേണ്ടുന്ന മഴ ലഭിക്കുന്നു. ആ മഴ ലഭിക്കാതെ നമുക്ക് ധാന്യങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമല്ല. ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ, കൃഷി വളരണമെങ്കിൽ മഴ അത്യാവശ്യമാണ്. അപ്പോൾ ദേവന്മാർ നമ്മുടെ യജ്ഞത്താൽ സന്തുഷ്ടരായി നമുക്ക് മഴ തരുന്നു. ആ മഴയിൽ നിന്ന് ധാന്യങ്ങൾ ഉണ്ടാകുന്നു. ആ ധാന്യങ്ങൾ കഴിച്ച് നമ്മൾ അന്നാദ് ഭവന്തി ഭൂതാനി, നമ്മൾ ജീവജാലങ്ങൾ ആ ധാന്യങ്ങൾ ഭക്ഷിച്ചാണ് ജീവിക്കുന്നത്. ആ ധാന്യങ്ങളിലൂടെ നമ്മൾ ഭഗവാനെയും പ്രീതിപ്പെടുത്തുക, ഭഗവാന് വേണ്ടിയിട്ട് ശുദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി, ആ ധാന്യങ്ങളിൽ നിന്ന് ആഹാരങ്ങൾ ഉണ്ടാക്കി ഭഗവാനെ സന്തുഷ്ടപ്പെടുത്തുക. അതാണ് സൈക്കിൾ ഓഫ് സാക്രിഫൈസ്, അല്ലെങ്കിൽ യജ്ഞത്തിന്റെ ഒരു ചക്രമായിട്ട് പറയുന്നത്. യജ്ഞങ്ങളുടെ പ്രകടനത്തിലൂടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തനങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. യജ്ഞത്തിന്റെ പ്രകടനത്തിലൂടെ ഒരാളുടെ ഭക്ഷണ സാധനങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നു. ഒപ്പം വിശുദ്ധീകരിക്കപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നതിലൂടെ ഒരാളുടെ നിലനിൽപ്പും ശുദ്ധമാകും. അസ്തിത്വത്തെ ശുദ്ധീകരിക്കുന്നതിലൂടെ ബുദ്ധി ശുദ്ധമാകുന്നു. കൂടാതെ ബുദ്ധി വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഒരാൾക്ക് മോക്ഷപാതയെ കുറിച്ച് ചിന്തിക്കാൻ കഴിയും. കൂടാതെ ഇവയെല്ലാം കൂടിച്ചേർന്ന ഇന്നത്തെ സമൂഹത്തിന്റെ വലിയ ആവശ്യകതയായ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുങ്ങുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് നമ്മൾ ദേവന്മാരെയും ഭഗവാനെയും സന്തുഷ്ടീകരിക്കുന്നു. അവരിൽ നിന്ന് ലഭിക്കുന്ന ആ ഉപകാരങ്ങളിലൂടെ നമുക്ക് ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ ആ ധാന്യങ്ങളിലൂടെ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കി നമ്മൾ ഭഗവാന് നിവേദിക്കണം. അതുവഴി നമ്മുടെ നിലനിൽപ്പും നമ്മൾക്ക് ശുദ്ധീകരിക്കാൻ സാധിക്കുന്നു. നമ്മുടെ അസ്തിത്വം ശുദ്ധമാകുന്നു, ബുദ്ധി ശുദ്ധമാകുന്നു. അങ്ങനെ പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരാൻ സാധിക്കും. നമ്മുടെ പുനർജന്മത്തെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു സൈക്കിളായിട്ട്, ഒരു ചക്രമായിട്ട് ഇത് പ്രവർത്തിച്ചു കൊണ്ടേ വരുന്നു അനാദികാലമായിട്ട്. അത് ചെയ്യാത്തവർ, യജ്ഞത്തിലൂടെ ഭഗവാനെ, ദേവന്മാരെ സന്തോഷിപ്പിക്കാത്തവർ അവരവരുടെ പാപകർമ്മങ്ങളെയാണ് അനുഭവിക്കേണ്ടി വരിക എന്നാണ് പറയുന്നത്. ഇഷ്ടാൻ ഭോഗാൻ ഹിവോ ദേവാൻ ദാസ്യന്തേ യജ്ഞഭാവിതാഃ തൈർദത്താന പ്രദായൈഭ്യോ യോ ഭുങ്ക്തേ സ്തേന ഏവ സഹ. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്തിൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. അപ്പോൾ ദേവന്മാരാൽ നമുക്ക് നൽകുന്നതാണ് നമ്മൾ അനുഭവിക്കുന്നത് ഇവിടെ. അപ്പോൾ തിരിച്ച് അവർക്ക് സമർപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ആ ഒരു അവർക്ക് വേണ്ടുന്ന ആ ഒരു ബഹുമാനം കൊടുക്കാതെ ഇരിക്കുക എന്നുള്ളത് നമ്മുടെ പാപകർമ്മ ഫലമാകുന്നു. കാരണം അവരാലാണ് നമ്മുടെ ഈ ഭൗതിക ജീവിതത്തെ സന്തുഷ്ടമാക്കാനുള്ള ഉപകാരങ്ങളെല്ലാം അവർ നമുക്ക് ചെയ്തു തരുമ്പോൾ തിരിച്ച് അവരെ സന്തോഷിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നാണ് പറയുന്നത്. മനുഷ്യർക്ക് വിഭവങ്ങൾ യുക്തം പോലെ വിതരണം ചെയ്യാൻ ഭഗവാൻ വിഷ്ണുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണ് ദേവന്മാർ. വിധിപ്രകാരമുള്ള യജ്ഞങ്ങളാൽ അവരെ തൃപ്തിപ്പെടുത്തേണ്ടതാണ്. ആത്യന്തികമായി അതെല്ലാം പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് വേണ്ടി സമർപ്പിക്കപ്പെടുന്നു. എങ്കിലും ദേവന്മാരാൽ നമുക്ക് ഇത്രമാത്രം ഉപകാരങ്ങൾ ചെയ്തു തരുമ്പോൾ അവരെ സന്തോഷിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്. മനുഷ്യവർഗത്തിന്റെ എല്ലാ അത്യാവശ്യ വിഭവങ്ങളും ഭഗവാന്റെ കിങ്കരന്മാരായ ദേവന്മാരാണ് നൽകുന്നത് എന്ന് മനസ്സിലാക്കണം. ആർക്കും ഒന്നും തന്നെ നിർമ്മിക്കാൻ സാധ്യമല്ല. നമുക്ക് മഴയോ, സൂര്യനെയോ, മഴയോ, വായുവോ, പിന്നെ കാറ്റോ ഒന്നും തന്നെ നിർമ്മിക്കാൻ സാധ്യമല്ല. അതെല്ലാം തന്നെ ദേവന്മാർ നമുക്ക് നൽകേണ്ടതാണ്. കൂടാതെ പച്ചക്കറികളും പഴങ്ങളും അതെല്ലാം തന്നെ ഉണ്ടാക്കാനുള്ള വെള്ളവും വെളിച്ചവും നമുക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു? ഒരു തവണ നമുക്ക് ഒരു വർഷം മഴ പെയ്തില്ലെങ്കിൽ നമ്മൾ ഇവിടെ മുഴുവനും വരണ്ട് ഉണങ്ങി എല്ലാം തന്നെ നമ്മളും കൂടെ ഒരുമിച്ചില്ലാതാകും. അപ്പോൾ സമയാസമയത്ത് നമുക്ക് മഴയും വെയിലും കാറ്റും വെളിച്ചവും എല്ലാം തരുന്നത് ഈ ദേവന്മാരാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഒരു താങ്ക് യു പറയേണ്ടത് വളരെ അത്യാവശ്യമാണ്.
കാരണം അവരുടെ ആ ഉപകാര സ്മരണയ്ക്കായിക്കൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അതാണ് മുൻപ് ഭഗവാൻ പറഞ്ഞത്, യജ്ഞങ്ങൾ ചെയ്ത് ദേവന്മാരെ സന്തോഷിപ്പിക്കുക. അത് നമ്മൾ കർമ്മം ചെയ്ത് സ്വയം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെയുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിച്ച ദേവന്മാരെ സന്തോഷിപ്പിക്കേണ്ടതാണ് എന്ന്. ജീവിതത്തിന് അത്യാവശ്യങ്ങളായ ചൂട്, വെളിച്ചം, വെള്ളം, വായു എന്നിവയും അങ്ങനെ തന്നെ മനുഷ്യന് ഇവ ഒന്നും തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. ഇതെല്ലാം തന്നെ ദേവന്മാരാൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ആ ദേവന്മാർക്കുള്ളത് ദേവന്മാർക്ക് കൊടുക്കണം, മനുഷ്യനുള്ളത് മനുഷ്യൻ സ്വീകരിക്കണം, അത്രമാത്രം. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തേ സർവകിൽബിഷൈഃ ഗുച്ഛതേ തേ ത്വഖം പാപാ ഏവചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് യജ്ഞങ്ങളൊന്നും ചെയ്തിട്ട് ദേവന്മാരെ സന്തോഷിപ്പിക്കാനുള്ള കഴിവ് നമുക്കില്ല. അതിന് വേണ്ടവണ്ണം മന്ത്രം ഉച്ചരിക്കാനോ അല്ലെങ്കിൽ ആ യജ്ഞത്തിന്റെ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കാനോ ഒന്നും തന്നെ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് കലികാലത്ത് നാമസങ്കീർത്തന യജ്ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതുകൂടാതെ നമ്മൾക്ക് ആ ഒരു ധാന്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഭഗവത് ദേവന്മാരാൽ നമുക്ക് അനുഗ്രഹിച്ചിട്ടാണ് ലഭിക്കുന്നത് എന്ന് പറഞ്ഞു. ആ ധാന്യങ്ങൾ കൊണ്ട് ഭക്ഷ്യപദാർത്ഥങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ഭഗവാന് നിവേദിക്കുക. അങ്ങനെ നമുക്ക് ആ ദേവന്മാരുടെ ഉപകാര സ്മരണയെ ഭഗവത് അർപ്പിതമാക്കുക വഴി സാധിക്കുകയും ചെയ്യാം. യജ്ഞം ചെയ്ത് വിഷ്ണു ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നതുപോലെ നമ്മുടെ ആ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രസാദമായിട്ട് എല്ലാം സ്വീകരിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു കർമ്മവും ഭഗവാൻ അർപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാപകർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണം അങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ്, അങ്ങനെയാണ് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ എന്നെന്നും ഇവിടെ വാഴാൻ വേണ്ടിയിട്ടുള്ളതല്ല ഈ ഭൗതിക പ്രപഞ്ചം. പിന്നെയോ ഇവിടെ കർമ്മം ചെയ്ത് പരിശുദ്ധരായി നമ്മുടെ ധാമത്തിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ആ ഒരു നിയമത്തോടു കൂടിയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി. നമ്മൾ അതിന് വിപരീതമായിട്ട് നിൽക്കുമ്പോൾ ആ പാപകർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. വാസ്തവത്തിൽ ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യൻ ഇവിടെ കർമ്മം ചെയ്ത് അതിന്റെ ഫലം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് പരിശുദ്ധനായി ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുക എന്നുള്ള ഉദ്ദേശമാണ്. കാരണം ഈ പ്രപഞ്ചം എന്നുള്ളത് നമുക്ക് ദുഃഖങ്ങളും ക്ലേശങ്ങളും മാത്രമേ നൽകുന്നുള്ളൂ. ഇത് നമ്മൾ പഠിച്ചു മനസ്സിലാക്കി ഇവിടെ നിന്നുള്ള മോചനത്തിന് വേണ്ടി പരിശ്രമിക്കണം. അതിനുള്ള വഴികളാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. അല്ലാതെ എന്നെന്നും സ്ഥിരമായിട്ട് ഇവിടെ തന്നെ താമസിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ഇത്. കാരണം നമുക്ക് ഈ ശരീരം മാറിക്കൊണ്ടേയിരിക്കുന്നു, അതിനോടൊപ്പം നമ്മുടെ കർമ്മഫലങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അനന്തകാലമായിട്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്നു ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ. ഇനിയിപ്പോൾ ഭഗവത്ഗീത പഠിച്ചത് കൊണ്ട് മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ യജ്ഞശിഷ്ടാശിന സന്തോ, യജ്ഞത്തിന്റെ അവശിഷ്ടമായിട്ടുള്ള ഉച്ഛിഷ്ടമായിട്ടുള്ള ആ പ്രസാദം ഭക്ഷിച്ച് നമുക്ക് മോചിതരാകാം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക. അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുക, എല്ലാം ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യുക. ഭഗവാന് നിവേദിച്ച പ്രസാദം നമ്മൾ സ്വീകരിക്കുക. അതുവഴി നമ്മുടെ അസ്തിത്വത്തെ ശുദ്ധമാക്കാനായിട്ട് സാധിക്കുന്നു. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മസമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു, മഴ യജ്ഞത്തിൽ നിന്ന് ഉണ്ടാകുന്നു, യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പോൾ ജീവജാലങ്ങളെല്ലാം തന്നെ നേരത്തെ നമ്മൾ കണ്ടു, എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കഴിച്ചിട്ടാണ് ജീവിക്കുന്നത്. ആ ധാന്യങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു? മഴ മൂലമുണ്ടാകുന്നു. മഴ എങ്ങനെ ഉണ്ടാകുന്നു? വിധിപ്രകാരമുള്ള യജ്ഞങ്ങളിൽ നിന്ന്. മനുഷ്യൻ കർമ്മം ചെയ്ത് അതിന്റെ ഫലം യജ്ഞമായിട്ട് വിഷ്ണു ഭഗവാൻ അർപ്പിക്കുക വഴി എന്ത് സംഭവിക്കുന്നു? ആ ദേവന്മാർ സന്തുഷ്ടരായിട്ട് നമുക്ക് മഴ തരുന്നു.
ആ മഴയിലൂടെ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ആ ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ പല ഭക്ഷണ പദാർത്ഥങ്ങളും ഉണ്ടാക്കി ഭഗവാൻ അർപ്പിക്കുക. അങ്ങനെ ആ ചക്രത്തെ നമ്മൾ കംപ്ലീറ്റ് ആക്കണം. ഭഗവാനിൽ നിന്ന് വന്നത് ഭഗവാനിലേക്ക് തന്നെ തിരിച്ചെത്തണം. അതുവഴി നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. സകല യജ്ഞങ്ങളുടെയും ഭോക്താവ് യജ്ഞപുരുഷൻ എന്നറിയപ്പെടുന്ന ദേവാധിദേവനായ ശ്രീ ഭഗവാനാണ്. ശരീരത്തെ വിവിധ അവയവങ്ങൾ എന്ന പോലെ അദ്ദേഹത്തെ ദേവന്മാർ ഉപചരിക്കുന്നു. കൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോൾ അവിടുത്തെ വിഭിന്ന അവയവങ്ങൾ മാത്രമായ ദേവന്മാരും സ്വാഭാവികമായി പൂജിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ദേവന്മാർക്ക് പ്രത്യേകമായിട്ട് ഒന്നും ഉണ്ടാക്കി നിവേദിക്കണമെന്നില്ല. ഭഗവാൻ കൃഷ്ണന്റെ ശരീരത്തിന്റെ വിഭിന്ന അവയവങ്ങളാണ് ദേവന്മാർ. കാരണം ഭഗവാനാൽ നിയോഗിക്കപ്പെട്ട ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പരിപാലകരാണ് ദേവന്മാർ. അതുകൊണ്ട് നമ്മൾ ഭഗവാന് നിവേദിക്കുമ്പോൾ, ഭക്ഷണം നിവേദിക്കുമ്പോൾ അത് ദേവന്മാർക്കും ലഭിക്കുന്നു. അവരും അതുവഴി സന്തുഷ്ടരാകുന്നു. അങ്ങനെയുള്ള നിവേദ്യം അർപ്പിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ സന്തുഷ്ടമാക്കണം എന്ന് പറയുന്നു. കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് വൈഷയിക ആസക്തിയെ ചെറുത്തു നിൽക്കാനുള്ള കരുത്തുണ്ടാക്കുന്നു. പതിവായി ഇങ്ങനെ ചെയ്യുന്ന ആളാണ് ഭക്തൻ. അപ്പോൾ ഭക്തന്മാർ അങ്ങനെ ഭഗവത് അർപ്പിതമായിട്ടുള്ള ഭക്ഷണം സ്വീകരിക്കുന്നത് കൊണ്ട് നമ്മുടെ നിലനിൽപ്പ് തന്നെ പരിശുദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗത ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത വേദങ്ങളിലാണ് കുടികൊള്ളുന്നത്. ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. ആ വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിലാണ് ഇങ്ങനെയുള്ള യജ്ഞത്തെ കുറിച്ചുള്ള അറിവെല്ലാം ഉള്ളത്. അത് ഭഗവാനെ സന്തോഷിക്കുക എന്നുള്ളതാണ് യജ്ഞം കൊണ്ട് ഉദ്ദേശിച്ചത്. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയഃ അഘായോരിന്ദ്രിയ ആരാമോ മോഹം പാർത്ഥ സജീവതി. വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങളെ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവർ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. അപ്പോൾ ഭൗതിക സുഖഭോഗങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിതത്തെ നമ്മൾ വിനിയോഗിക്കുമ്പോൾ അത് പാപം നിറഞ്ഞ ഒരു ജീവിതമാകുന്നു. കാരണം സ്വയം സുഖഭോഗങ്ങൾ അനുഭവിക്കുക സ്വാർത്ഥതയാണത്. ഭഗവാന് വേണ്ടി ഒന്നും നൽകാതെ, കാരണം ഭഗവാന്റെ ലോകം, ദേവന്മാരാൽ തന്നിരിക്കുന്ന പദാർത്ഥങ്ങൾ അതെല്ലാം ഉപയോഗിച്ചുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. ഓരോ നിമിഷവും നമ്മൾ വായു, ഓക്സിജൻ വലിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം നിലനിർത്തുന്നത്. അത് ദേവന്മാരാൽ തരുന്നതാണ്. അതുപോലെ നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നതും പ്രകൃതിയുടെ ഒരു അനുഗ്രഹമാണ് ഈ ശരീരം എന്നുള്ളത്. കൂടാതെ വെള്ളം, വെളിച്ചം ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുകയും അതിന് പ്രത്യുപകാരമായിട്ട് ഭഗവാൻ ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ ഫലമില്ലാത്ത ഒരു ജീവിതം, അതായത് ഒരു ജീവിതത്തിന്റെ ലക്ഷ്യം എന്താ എന്ന് അറിയാത്ത ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. ഇനി അടുത്തതായിട്ട് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്, ഇത്രയും പറഞ്ഞത് കർമ്മം ചെയ്ത് അതിന്റെ ഫലം എങ്ങനെ അനുഭവിക്കണം, ഈ ലോകത്തിൽ സുഖം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം നയിക്കണമെങ്കിൽ, കർമ്മകാണ്ഡത്തിലൂടെ ജീവിതം നയിക്കണം എന്നുണ്ടെങ്കിൽ, പടിപടിയായിട്ട് നമുക്ക് മുന്നേറണമെങ്കിൽ നമ്മൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് ഭഗവാൻ കടക്കുകയാണ്. അതായത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയരാം. ഇതുവരെ പറഞ്ഞത് കർമ്മകാണ്ഡത്തിലൂടെയുള്ള ഒരു ജീവിതമാണ്. ഇനി കർമ്മകാണ്ഡത്തിൽ നിന്ന് ഉയരുന്നു, നിഷ്കാമ കർമ്മയോഗത്തിലേക്ക് ഭഗവാൻ കടക്കുന്നു. ഇതുവരെ ഇപ്പോൾ പറഞ്ഞതുപോലെയുള്ള ഒരു ജീവിതം ഒന്നും തന്നെ നമ്മൾ നയിക്കേണ്ട ആവശ്യമില്ല. പിന്നെയോ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാത്ത ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ സ്വയമേവ നമുക്ക് പരിശുദ്ധരാകാം എന്നുള്ള അടുത്ത ഘട്ടത്തിലേക്കാണ് ഭഗവാൻ കടക്കുന്നത്. നിഷ്കാമ കർമ്മയോഗത്തിന്റെ കൃത്യമായ ഒരു ഉദാഹരണം, ഒരു നിഷ്കാമ കർമ്മയോഗി
തന്റെ നിർദ്ദിഷ്ട ചുമതലകൾ ഭൗതിക പ്രതിഫലം നൽകുന്നതാണ് എന്നറിയാമെങ്കിലും പക്ഷേ എനിക്ക് ഈ ജീവിതത്തിൽ ഭൗതിക ആഗ്രഹം ഒന്നുമില്ല, സ്വർഗലോകവും ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഈ ശരീരമല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ എന്തിനാണ് ഞാൻ നിർദ്ദിഷ്ട ചുമതലകൾ നിർവഹിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിലോ, ഭൗതിക മോഹങ്ങളിൽ നിന്ന് മോചിതനായ ഒരാൾ തന്റെ കടമകൾ നിർവഹിക്കേണ്ടതിന്റെ കാരണം ഇനി പറയുന്ന ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ വിശദീകരിക്കുന്നു. അപ്പോൾ നിഷ്കാമ കർമ്മയോഗി പരിശുദ്ധനായി കഴിഞ്ഞാൽ അയാൾക്ക് കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യാനില്ല. എങ്കിലും ഭഗവാൻ പറയുന്നു, മറ്റുള്ളവർക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളവരും അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക, അതുവഴി സമൂഹത്തിലെ സാധാരണ ജനങ്ങൾക്ക് മാതൃകയാകണം. അപ്പോൾ എങ്ങനെയാണ് നിഷ്കാമ കർമ്മയോഗം ചെയ്യേണ്ടത് എന്നാണ് ഭഗവാൻ ഇനി പറയുന്നത്. യസ്ത്വാത്മരതിരേവ സ്യാത് ആത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടഃ തസ്യ കാര്യം ന വിദ്യതേ. അപ്പോൾ ഇത്രയും നേരം ഭഗവാൻ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നു. ഇനി കർമ്മം ചെയ്യാതിരിക്കുന്നവരുണ്ടോ? കർമ്മം ചെയ്യാതെ സ്വയം പരിശുദ്ധരാകുവാൻ സാധിക്കുന്നവർ, അവരാണ് നിഷ്കാമ കർമ്മയോഗികൾ. അവരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങൾ ഒന്നുമില്ല. അപ്പോൾ നിഷ്കാമ കർമ്മം ചെയ്ത് സ്വയം പരിശുദ്ധനായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നീട് കർമ്മങ്ങൾ ഒന്നും ചെയ്യാനില്ല. നേരത്തെ പറഞ്ഞു, കർമ്മം ചെയ്ത് നമ്മൾ പരിശുദ്ധരാകണം. അങ്ങനെ പരിശുദ്ധനായി കഴിഞ്ഞ ഒരു വ്യക്തിക്ക് പിന്നീട് കർത്തവ്യങ്ങളായിട്ട് ഒന്നും ചെയ്യാനില്ല. അദ്ദേഹം സ്വയം ശരീരമല്ല താൻ ആത്മാവാണ് എന്നുള്ള അവബോധത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. സ്വയം തൃപ്തനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കർത്തവ്യം ചെയ്ത് ശരീരത്തെ പുലർത്തേണ്ടുന്ന ആവശ്യവുമില്ല. കാരണം ആത്മാവിൽ തന്നെ മുഴുകിയിരിക്കുന്ന ആ വ്യക്തിക്ക് ചുമതലകൾ ഒന്നും തന്നെയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. നൈവതസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കച്ചിദർത്തവ്യപാശ്രയേ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ട് ഒന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. കാരണം ശരീരബോധത്തിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. താൻ ആത്മാവാണ് എന്നുള്ള അവബോധം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് കർത്തവ്യങ്ങൾ ഒന്നും തന്നെ ചെയ്യാനില്ല. പിന്നെയോ ചെയ്താലും ചെയ്തില്ലെങ്കിലും അദ്ദേഹത്തിന് കർമ്മഫലങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ചിലപ്പോൾ കർത്തവ്യം ചെയ്യും, ചിലപ്പോൾ ചെയ്യില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് മാറ്റങ്ങളൊന്നും വരുന്നില്ല. തസ്മാദ് അസക്തഃ സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ. അതുകൊണ്ട് ഭഗവാൻ നമുക്കായിക്കൊണ്ട് ഉപദേശിക്കുകയാണ്. അതുകൊണ്ട് കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലേക്ക് എത്തിക്കും. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുക. കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ, ആസക്തിയൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ കടമയാണ് ഇത് എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി അവനവന്റെ കർത്തവ്യങ്ങൾ നിറവേറ്റുക. അങ്ങനെയുള്ള പ്രവർത്തനം നമ്മളെ ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്തിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. പരമപദം എന്നാൽ ഭക്തന്മാർക്ക് ഭഗവാനും അവ്യക്തിഗതവാദികൾക്ക് മുക്തിയുമാണ്. കൃഷ്ണാവബോധത്തോടെ ശരിയായ മാർഗനിർദ്ദേശം സ്വീകരിച്ച് ഫലേച്ഛയന്യേ കൃഷ്ണന് വേണ്ടി കർമ്മം ചെയ്യുന്ന ആൾ തീർച്ചയായും ജീവിതത്തിന്റെ അത്യുത്തമ ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ്. അപ്പോൾ അങ്ങനെ കൃഷ്ണാവബോധത്തോടുകൂടി ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ, ആ കർമ്മത്തിന്റെ ഫലത്തെ ഒന്നും തന്നെ നമ്മൾ ആഗ്രഹിക്കാതിരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിതാ ജനകാദയഃ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ താങ്കൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ജനകൻ എന്ന് പറയുന്നത് രാജാവ്, സീതാദേവിയുടെ അച്ഛനായിട്ടുള്ള ജനക മഹാരാജാവ്. അദ്ദേഹം രാജാവായിരുന്നു. അതിനോടൊപ്പം സ്വയം
ആത്മജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിയുമായിരുന്നു. കർമ്മം ചെയ്ത് പരിശുദ്ധനായി താൻ ശരീരമല്ല എന്നുള്ള ആ ആധ്യാത്മിക അവബോധത്തെ പ്രാപിച്ച ഒരു വ്യക്തിയായിരുന്നു ജനകരാജാവ്. എങ്കിലും അദ്ദേഹത്തിന്റെ പ്രജകളെ പഠിപ്പിക്കാനായിട്ട് സ്വയം കർമ്മം ചെയ്ത് അവർക്ക് വഴികാട്ടിയിരുന്നു. അതിനാൽ അർജുനനോട് ഭഗവാൻ പറയുന്നു, അർജുനനും സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കാൻ, അർജുനനും ഒരു രാജകുമാരനാണ്. അദ്ദേഹത്തിന്റെ അനുയായികൾ ഒരുപാട് പേരുണ്ട്. ജനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ഉറ്റുനോക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾക്കൊരു മാതൃകയാകാനായിട്ട് അർജുനനും അവനവന്റെ കർത്തവ്യം അനുഷ്ഠിക്കണം. അല്ലാതെ യുദ്ധം തുടങ്ങാറാകുമ്പോൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയും താൻ ഒരു ഭക്തനാകാൻ പോകുന്നു എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അത് മനസ്സിലാകുകയില്ല. അവർ അർജുനനെ മാതൃകയാക്കുന്നു, അവരവരുടെ കർത്തവ്യം അനുഷ്ഠിക്കാതെ പിന്മാറും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, രാജാക്കന്മാരെല്ലാവരും തന്നെ അവരുടെ പ്രജകൾക്ക് മാതൃകയാകുവാനായിട്ട് അവനവന്റെ കർത്തവ്യം അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, യദ്യദാചരതി ശ്രേഷ്ഠസ്തത്തദേവേതരോ ജനഃ സയത്പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരമായ പ്രവൃത്തിയിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങൾ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അതുകൊണ്ട് ഒരു സമൂഹത്തിലെ ശ്രേഷ്ഠന്മാരായിട്ടുള്ള വ്യക്തികൾ സാമാന്യ ജനങ്ങൾക്ക് മാതൃകയാകുവാനായിട്ട് അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ സമൂഹത്തിലെ ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ ഒരുപാട് പേരുണ്ടാകാം. നമ്മുടെ അച്ഛനമ്മമാർ നമുക്ക് വഴികാട്ടുന്നവരാണ്. സ്കൂളിലെയും കോളേജിലെയും ടീച്ചർമാർ കുട്ടികൾക്ക് വഴികാട്ടുന്നവരാണ്. അതുപോലെ ഇത് ആചാര്യന്മാരുണ്ടാകുന്നു, പിന്നെ ഭരണകർത്താക്കൾ ഉണ്ടാകുന്നു. അവരെല്ലാം തന്നെ സമൂഹത്തിലെ ജനങ്ങൾക്ക് മാതൃകയായിട്ട് ജീവിക്കേണ്ടവരാണ് എന്നാണ് പറയുന്നത്. കാരണം അവരുടെ പ്രവൃത്തികളെ സാധാരണ ജനങ്ങൾ മാതൃകയാക്കുന്നു. അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, കർമ്മം ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. കാരണം നമ്മുടെ പ്രവൃത്തി നമ്മുടെ താഴെയുള്ളവർ മാതൃകയാക്കുന്നു. അതുകൊണ്ട് ഓരോരുത്തരും അവനവന്റെ കർമ്മം എങ്ങനെ അനുഷ്ഠിക്കുന്നു എന്ന് ശ്രദ്ധാപൂർവം ഭഗവാന്റെ ഉപദേശപ്രകാരമുള്ള ഒരു ജീവിതം നയിക്കുക. കാരണം അതുവഴി നമ്മുടെ കുട്ടികൾക്ക് മാതൃകയാകുവാൻ നമുക്ക് സാധിക്കും. അതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഉപദേശിക്കാൻ തുനിയുന്നതിന് മുൻപ് ഗുരു വേണ്ടും വിധമുള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണം എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അങ്ങനെയുള്ള ഒരു ഉപദേഷ്ടാവിനെ ആചാര്യൻ എന്ന ഉത്തമ ഗുരു എന്ന് പറയാം. സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് ഗുരു ശാസ്ത്രവിധിക്ക് അനുസരിച്ച് ജീവിക്കണം. അതുപോലെ തന്നെ നേതാക്കളുടെ ഉപദേശങ്ങൾ ധർമ്മഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കണം. സ്വയം മേന്മ കൈവരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഉത്കൃഷ്ടരായ ആചാര്യന്മാർ അനുഷ്ഠിച്ചു വരുന്നിരുന്ന നിയമങ്ങൾ അനുസരിക്കണം. അതുപോലെ രാജാവ് അഥവാ രാഷ്ട്രത്തിന്റെ ഭരണാധികാരി, പിതാവ്, അധ്യാപകൻ എന്നിവരെ അറിവ് കുറഞ്ഞ സാധാരണ ജനങ്ങളുടെ നേതാക്കളായിട്ടാണ് സ്വാഭാവികമായി കരുതി വരുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ നമ്മളാണ്, അച്ഛനമ്മമാരാണ് കുട്ടികൾക്ക് മാതൃക. അതുപോലെ സ്കൂളിൽ ആചാര്യന്മാർ അല്ലെങ്കിൽ ഗുരുക്കന്മാരാണ് കുട്ടികൾക്ക് മാതൃക. സമൂഹത്തിൽ ഭരണകർത്താക്കളാണ് സാമാന്യ ജനങ്ങൾക്ക് മാതൃക. അപ്പോൾ ഇവരെല്ലാവരും എങ്ങനെയാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത് എന്ന് ഉറ്റുനോക്കിക്കൊണ്ട് സാധാരണ മനുഷ്യർ അവരെ മാതൃകയാക്കി ജീവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്നു, നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം, മറ്റുള്ളവർക്ക് മാതൃകയാകുവാനായിട്ടുള്ള ഉത്തമമായിട്ടുള്ള കർമ്മങ്ങളാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഓരോ ശ്ലോകത്തിലും ഈ അധ്യായത്തിൽ ഭഗവാൻ നമ്മൾ ഓരോരുത്തരും എങ്ങനെ പലതരത്തിൽ കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്, എങ്ങനെയാണ് കർമ്മം ചെയ്ത് പരിശുദ്ധനാകേണ്ടത് എന്ന് പല ആംഗിളിൽ നിന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ആദ്യമായിട്ട് ദേവന്മാർ നമുക്കായി കൊണ്ട് ഉപകാരങ്ങൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് അവരെ സ്മരിക്കേണ്ടതിന്റെ ആവശ്യം ഭഗവാൻ പറഞ്ഞു തരുന്നു. കാരണം അവർക്ക് പ്രത്യുപകാരം ചെയ്യേണ്ടതാണ്. കാരണം അവരാൽ നമുക്ക് വെയിലും മഴയും വായുവും എല്ലാം തന്നെ ലഭിക്കുന്നു. അതുകൊണ്ട് അതൊരു കാര്യം ഭഗവാൻ പറഞ്ഞു. പിന്നെയോ നിഷ്കാമ കർമ്മം ചെയ്ത് നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് കർമ്മങ്ങളൊന്നും തന്നെ ഇല്ല. എങ്കിലും
സാധാരണ ജനങ്ങൾക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യണം. അടുത്തതായിട്ടും ഭഗവാൻ പറയുന്നുണ്ട്, ഇതുപോലെയുള്ള കർമ്മം ചെയ്ത് എങ്ങനെ മറ്റുള്ളവരെ നമുക്ക് ഉദ്ധരിക്കാൻ സാധിക്കും എന്നാണ് ഇനി വരുന്ന ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ തുടർച്ച പഠിക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ